നമ്മളെ 1980-കാരനെ ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. ഷാസി വേറെ, എൻജിൻ വേറെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഫുള്ള് ബോഡി നമ്മൾ റിമൂവ് ചെയ്യണ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചെയ്യുമ്പോൾ നമ്മൾ എൻജിൻ ഇറക്കാൻ പോകും. എൻജിൻ ഇറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സെറ്റപ്പാണ്. സാധാരണ നോർമലി ഈ ഹെഡ് അയക്കണത് ഈ സൈഡിൽ 2 സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്, ഹെവി സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇങ്ങനെ പൊക്കലാണ്. പക്ഷെ ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തമാണ് നമ്മളെ ഫസലാശാൻ്റെ പുതിയ കണ്ടുപിടുത്തം. ഇതിവിടെ ഈ ത്രെഡ് ചെയ്യും. ഇതിവിടെ ത്രെഡ് ചെയ്തിട്ട് 2 ഉണ്ട്. ഇതുപോലെ 2 ബോൾട്ട് ഉണ്ട്. ഇത് 2 കൊടുത്തും വെച്ച് ത്രെഡ് ചെയ്ത് ഇങ്ങനെ പൊക്കലാണ്. ഇതാണ് നമ്മളെ റോക്കർ ആൻഡ് കവറിൻ്റെ ബീഡിങ്. ഇവിടെ വരണ ഈ കവറിൻ്റെയും നമ്മളെ ഹെഡിൻ്റെയും ഇടയിൽ തന്നെ ബീഡിങ് ആണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹെഡിൽ ഇപ്പോൾ ബോൾട്ട് ഇടണം. ബോൾട്ടിട്ട് ഈ ഫുള്ള് ത്രെഡ് അങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുന്നതും സാധനങ്ങൾ പൊന്തി വരും.
ഇതിപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കണ സിലിണ്ടറിൻ്റെ സ്റ്റഡാണ്. സിലിണ്ടർ ഈ സ്റ്റഡും വേണ്ടി ഇരിക്കണം. അങ്ങനത്തെ 6 സ്റ്റഡ് ഉണ്ടാവും. 6 സ്റ്റഡ് ഇങ്ങനെ ചുറ്റും ഉണ്ടാവും. അതുമേയിരിക്കും സിലിണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പറഞ്ഞിട്ടുണ്ട് ഇത് ചിലർ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് തിക്കി പിടിക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് ബെൻഡാവും. ഇവിടെ ഓയിൽ ലീക്കേജ് വരാനും സലൈൻമെൻറ്റ് വരാനും ചാൻസ് ഉണ്ട്. സിമ്പിളാണ്. ഈ നട്ട് ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി. അപ്പോൾ അത് റിലീസാവും. ഒരു ഷാഫ്റ്റ് എടുക്കാം. നമുക്കൊരു ഷാഫ്റ്റ് എടുക്കാം. ഇത് വാൽവിന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇഗ്നിഷന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ് പോകുന്നു. പിന്നെ ടൈപ്പ് പോലെ മാത്രമല്ല ഈ സാധനമാണ് പേപ്പേർഡ് ക്യാമറ. ടൈറ്റ് ചെയ്യുമ്പോൾ ടോർക്കിൽ അടിച്ചിരിക്കും. ഒന്ന് അത് ചെയ്താൽ മതി. അപ്പോൾ ഇത് ലൂസ് ചെയ്യാൻ പോകണം. ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ 1-2 സൈഡിൽ നിന്നും ഫ്രീ ആവും. അപ്പോൾ എൻജിൻ ഇറക്കാനായിട്ട് സിമ്പിളാണ്. സ്വിങ് ആം അഴിക്കുന്ന പ്രോസസ്സാണത്. ഈ സ്വിങ് ആമും പിന്നെ ഈ സംഭവം അല്ലേ ചേസിൻ്റെ ആക്സിലും കൂടെയും ലൂസ് ചെയ്താലേ ഇതിൻ്റെ എൻജിൻ ഇറക്കുമ്പോൾ ഒരു ഇത്തിരി ഫ്രീ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്വിങ് ആം ലൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ലൂസ് ചെയ്യാൻ പോകണം. ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ 1-2 സൈഡിൽ നിന്നും ഫ്രീ ആവും. അപ്പോൾ എൻജിൻ ഇറക്കാനായിട്ട് സിമ്പിളാണ്. ഇതാണ് നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ പിസ്റ്റൺ. പിൻ പിസ്റ്റൺ അല്ലെങ്കിൽ പിസ്റ്റൺ പിൻ കുഴപ്പമില്ല. ഇത് പിസ്റ്റൺ റിങ്സ് ഇത് അതെ, ഇത് റിങ്സ്, ഇത് പിസ്റ്റൺ, ഇത് പിസ്റ്റണിന്റെ പിന്നല്ലേ. ഇതാണ് റോയൽ എൻഫീൽഡിന്റെ പിസ്റ്റൺ എന്ന് പറയുന്നത്. അപ്പം അതാണ് ഈ സംഭവം. പിന്നെ ഇതിന്റെ കണക്റ്റിംഗ് റോഡ് ഇതിങ്ങനെ സാധനമില്ലേ കൈ പോലത്തെ, അതാണിത്.
അപ്പോൾ നമ്മൾ ഫൈൻ വർക്ക് ആക്സില് ലൂസാക്കിയാണ്. ആ ആക്സിൽ നേരത്തെ പറഞ്ഞ പോലെ ആ ആക്സിൽ ലൂസാക്കിയാലേ എൻജിനൊന്നൊരു അയവ് വരുള്ളൂ. അല്ല അത് മൊത്തം ഊരിയെടുക്കണ്ടേ അല്ലേ? അതുമ്മ ലോക്ക് ചെയ്തിരിക്കണല്ലേ. അപ്പോൾ ആ ആക്സിലുമ്മ സംഭവം ലോക്കായിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ലോക്ക് പിടിച്ച് ഫ്രണ്ടിലെ ലോക്ക് പിടിച്ച് ഇനിയിപ്പോൾ ആ ആക്സിലുമ്മലത്തെ ലോക്കും കൂടെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻജിനെ ഇറക്കുകയാണ്. അങ്ങനെ ഫൈനൽ പ്രോസസ്സിങ്ങിലേക്ക് കിടക്കുകയാണ്. റോയൽ എൻഫീൽഡിൻ്റെ ഫുള്ള് അഴിച്ചു മാറ്റണ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. നമുക്ക് കിട്ടുന്ന സുഖം നോക്കണ്ട, പക്ഷെ കാണുമ്പോൾ സൈലൻസർ, ക്രാഷ് ഗാർഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ. ഇതൊക്കെ പ്ലേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളല്ല, ഇതൊക്കെ പ്ലേറ്റ് ചെയ്യും. പിന്നെ അതിന് മുമ്പായിട്ട് എല്ലാം സാൻഡ് ബ്ലാസ്റ്റ് എല്ലാം ചെയ്യണം. പെയിന്റ് ചെയ്യണം, അതായത് പെയിന്റ് ചെയ്യണ ഐറ്റംസ് അല്ല. അതായത് ഇതുപോലെ ടാങ്ക്, സൈഡ് കവർ, മഡ് ഗാർഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്യും. സാൻഡ് ബ്ലാസ്റ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ബാച്ച് ചെയ്യില്ല. നമ്മളെ 1980-കാരനെ ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. ഷാസി വേറെ, എഞ്ചിൻ വേറെ, എഞ്ചിൻ തന്നെ കുറേ സാധനങ്ങൾ പോയി. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിൻ സെപ്പറേറ്റ് ചെയ്യുന്ന വീഡിയോ. ഈ എഞ്ചിൻ ഫുള്ള് സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ നേരത്തെ കണ്ട വണ്ടി ഫുള്ളായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്.